കുഴിയെടുത്തത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഇതിൽ നല്ല ഒരു കൊട്ട ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു കൊട്ട ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടാൻ പോണത് യൂട്യൂബിൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഈ സാധാരണ ഇതിൽ നമ്മൾ ടെറസിൻ്റെ മുകളിലുള്ള പ്ലാന്റുകൾ വെക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാറുണ്ട്. ഇത് താഴത്താണ് പ്ലാന്റുകൾ വെക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് വന്നേക്കുന്നത്. ഒരു 7ഓളം ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാറക്കലല്ലേ അവിടെയാണ് സ്ഥലം. ജോളി എന്ന് പറഞ്ഞ സാറിൻ്റെ വീട്ടിലാണ്. സാറില്ല, സാറ് അത്യാവശ്യമായിട്ട് പുറത്തോട്ട് പോയി. അപ്പോൾ 7 പ്ലാന്റ് നടണം. അപ്പോൾ അതിൽ നമ്മളിവിടെ ഒരു പ്ലാന്റ് നടുമ്പോൾ നമ്മൾ അത്യാവശ്യം വളങ്ങളും കാര്യങ്ങളും കൊടുത്ത് നല്ല അടിവളമൊക്കെ കൊടുത്ത് ചെയ്യണം. ഇപ്പോൾ ഒരു വീട് വെച്ചാലും നമ്മളൊരു അടിത്തറ കൊടുക്കുക എന്നൊക്കെ പറയില്ലേ. ഫൗണ്ടേഷൻ നല്ലതാണെങ്കിൽ വീടിൻ്റെ ബാക്കിയുള്ള മേളിലോട്ടുള്ള എത്ര നില വേണമെങ്കിലും പണിയാന്നൊക്കെ പറയും ചിലവർ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് സിനിൽ വീട്ടിൽ തന്നെ കുറേ പ്ലാന്റുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സിനിൽ അത് അതേപോലെ തന്നെ ചെയ്യുന്നൊരു രീതിയെ അവലംബിച്ചുകൊണ്ടാണ് താഴത്ത് കിടന്നതിന് ഇച്ചിരി വ്യത്യാസമുണ്ട്. വളപ്രയോഗം ഇത്തിരി കുറച്ചിട്ടാണ് സിനിൽ ചെയ്തേക്കണം. അപ്പോൾ അത് ഡീറ്റെയിൽഡ് ആയിട്ട് സിനിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ 2.5 അടി താഴ്ചയിലും 2.5 അടി സ്ക്വയറിലാണ് നമ്മളൊരു ഇതെടുത്തേക്കണത്, കുഴി എടുത്തേക്കണത്. അപ്പോൾ അത് എടുത്തതിന് ശേഷമുള്ള മണ്ണാണ് നമ്മളിവിടെ ഈ കാണുന്നതൊക്കെ എടുത്തതിന് ശേഷമുള്ള മണ്ണാണ്. ഇതിൽ നമ്മളിപ്പോൾ ചകിരിച്ചോറ് ഇട്ടേക്കണമെന്ന് വെച്ചാൽ നമുക്ക് വിശ്വാസമുള്ളത് കൊയർ ഫെട്ടാണ്. അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതെന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് വരുന്നതാണ്. കടയിൽ നിന്നൊക്കെ നമുക്ക് ബ്ലോക്കുകൾ കിട്ടാറുണ്ട്. അത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ലിഗ്നിൻ ടാനിൻ എന്ന് പറഞ്ഞ 2 വിഷവസ്തുക്കൾ ഉണ്ടാവും. അത് നമ്മുടെ തൈകൾക്ക് ദോഷം ചെയ്യും, വേരുകൾക്ക് ദോഷം ചെയ്യും. നമ്മൾ നട്ടതിന് ശേഷം ഒരു കുറച്ച് കഴിയുമ്പോൾ അത് മന്നിച്ചിക്കണമായിട്ട് നമുക്ക് തോന്നും, വലിയ വളർച്ചയൊന്നും ഇല്ലാണ്ടിരിക്കണം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ ചകിരിച്ചോറാണ്. നമ്മൾ മെയിനായിട്ട് പച്ചക്കറികളൊക്കെ ഗ്രോ ബാഗിൽ നടുമ്പോൾ നമ്മൾ ഈ ബ്ലോക്കുകളാണ് ഉപയോഗിക്കുന്നതെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ എത്ര വളം കൊടുത്തിട്ടുണ്ടെങ്കിലും തൈകൾക്ക് വലിയ വളർച്ച കാണിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ചകിരിച്ചോറാണ്. അപ്പം നമ്മൾ ട്രീറ്റ് ചെയ്തത് നമുക്ക് വിശ്വാസമായിട്ടുള്ള ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ ഇത് മേടിക്കാൻ നോക്കുക. നമ്മളിവിടെ നടാൻ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതും കൊയർഫെഡിൻ്റെ കൊക്കോഫെഡ് എന്ന് പറഞ്ഞാൽ ഈ ചകിരി കമ്പോസ്റ്റാണ്. ഇതൊരു പിത്ത് പ്ലസ് എന്ന് പറഞ്ഞൊരു കുമിൾ ഉപയോഗിച്ചിട്ട് 2-3 മാസം കൊണ്ടിട്ടാണ് ഇങ്ങനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്. ആ വഴി ഇതിലടങ്ങിയിരിക്കുന്ന ലിഗ്നിനും ടാനിൻ്റെയും അളവ് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. വിഷയത്തിലേക്ക് വരാം. നമ്മളിപ്പോൾ ഈ കുഴിയിൽ നിന്ന് എടുത്തിട്ടേക്കുന്ന മണ്ണാണ്. ഇതിൽ നമ്മൾ ഒരു കൊട്ട ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു കൊട്ട ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടാൻ പോണത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മണ്ണിലൂടെ വരുന്ന നിമാവുരകൾ, മറ്റ് പ്രശ്നങ്ങൾ, ബാക്ടീരിയ അങ്ങനെയുള്ളതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത്. അത് നമ്മളൊരു 3 പിടി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടാൻ പോണത് എല്ലുപൊടിയാണ്. എല്ലുപൊടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഫോസ്ഫറസ് വളമാണ്. അപ്പോൾ നമ്മൾ ഈ മണ്ണിൽ ഇത്തരം വളങ്ങളൊക്കെ ഇട്ടു. അതിനുശേഷം നമ്മൾ ഈ മണ്ണുമായിട്ട് നല്ല രീതിയിൽ വളങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ചകിരിച്ചോറിൽ നിന്ന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു കൊട്ട ചകിരിച്ചോറാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നല്ല ഹാർഡായിട്ടുള്ള മണ്ണായതിൻ്റെ പേരിലാണ്. അപ്പോൾ ചകിരിച്ചോറിൽ നിന്ന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് നമ്മുടെ മണ്ണിൻ്റെ അവസ്ഥ അനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമുക്കിപ്പോൾ നല്ല ഹാർഡായിട്ടുള്ള പ്രദേശമാണെങ്കിൽ, മണ്ണാണെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് കൂട്ടിയെടുക്കാം, അതുപോലെ ചാണകപ്പൊടി കൂട്ടിയെടുക്കാം. ഇനി വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് ഒഴിവാക്കാം. പിന്നെ നമുക്കിത് കരിയില കമ്പോസ്റ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ജൈവവളങ്ങളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമ്മളിപ്പോൾ കരിയില കമ്പോസ്റ്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല, അതിൻ്റെ പേരിലാണ് നമ്മൾ കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കാത്തത്. അപ്പോൾ കരിയില കമ്പോസ്റ്റിൻ്റെ ഒക്കെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഈ രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണും വളവും കൂടി നമുക്ക് ഈ കുഴിയിലിട്ട് മൂടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റാണ് ഇവിടെ നടാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ കവറൊക്കെ മാറ്റിയിട്ട് നമ്മളിതിൽ നടാൻ പോണേ. അപ്പോൾ നിങ്ങൾ നോക്കിയൊന്ന്, കാരണം വെച്ചാൽ ഇവിടെ 2.5 അടി താഴ്ചയിൽ 2.5 അടി സ്ക്വയറിലാണ് നമ്മൾ കുഴി എടുത്തേക്കണം. അപ്പം നമ്മൾ ഇത് ചകിരിച്ചോറ്, ചാണകപ്പൊടി അങ്ങനെയുള്ളതൊക്കെ കയറ്റിയിട്ട് നമ്മൾ അത്യാവശ്യം വേരോടാനുള്ള സാഹചര്യം നമ്മളിവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നടുമ്പോൾ ഗ്രാഫ്റ്റ് തൈകൾ അല്ലെങ്കിൽ ബഡ് തൈകളായിക്കോളും നടുന്നത്. അപ്പോൾ നമ്മൾ ബഡ് എപ്പോഴും മുകളിൽ വരാനായിട്ട് നോക്കുക. മണ്ണുമായിട്ട് മിക്സ് ചേർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഫംഗസ് കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുശേഷം നമ്മൾ കുഴിയെടുക്കുന്നതിന് ശേഷം നമ്മൾ വാം ചേർത്തിട്ടാണ് നടുന്നത്. ഈ വാം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കുമിളാണ്. ഇത് വേരുകളിലൂടെ, ചെടികളുടെ വേരുകളിൽ പറ്റിപ്പിടിച്ചിരുന്നിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം മുഴുവനും. അപ്പോൾ ഇത് ചെയ്യണ പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ മണ്ണിലുള്ള സൂക്ഷ്മ മൂലങ്ങളെ ശരിക്കും വലിച്ചെടുത്തിട്ട് വേരുകളിലൂടെ ചെടികൾക്ക് ഇങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. അതുവഴി നല്ല രീതിയിൽ ചെടി
നല്ല രീതിയിൽ വളരാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നല്ല വേരുപടലം ഉണ്ടാവാനായിട്ടും ഈ വാം സഹായിക്കും. പിന്നെ ഇത് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇത് 1 കിലോ 50 രൂപ റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ കുമ്മായത്തിൻ്റെ ഒപ്പമൊന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ രാസവളങ്ങൾ ചേർത്തതിന് ശേഷം ഇത് ഉപയോഗിക്കാൻ പാടില്ല. വേരുകളിൽ പറ്റിപ്പിടിച്ചിരുന്നിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം മുഴുവൻ. അപ്പം നമ്മൾ ഒരു പിടി ഇട്ടതിന് ശേഷം കുഴിയിലിട്ടതിന് ശേഷം തൈ ഇറക്കി വെക്കുക. വേരിനോട് ചേർത്ത് മാത്രം ഇത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ പ്ലാന്റ് നട്ടതിന് ശേഷം ഒരു 2 ആഴ്ച കഴിയുമ്പോൾ കുമ്മായം വിതറി കൊടുക്കുക. നമ്മൾ കുമ്മായം ഇവിടെ മിക്സ് ചെയ്തിട്ടില്ല. ഒരു 2 ആഴ്ച കഴിയുമ്പോൾ കുമ്മായം സൈഡിൽ വിതറിയിട്ട് 2 പിടി 1 പിടി എടുത്തിട്ട് സൈഡിൽ വിതറുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പം മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ പേരിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ലിക്വിഡ് വളങ്ങൾ, അതായത് കപ്പലണ്ടി പിണ്ണാക്ക്, ചാണകം, അതുപോലെ തന്നെ ശർക്കര അങ്ങനെയുള്ളതൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ലിക്വിഡ് വളങ്ങൾ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് ഒന്നും കൂടി നല്ല രീതിയിൽ വരാനുള്ള സാഹചര്യം ഉണ്ട്. ശരി, ഇപ്പോൾ നടുമ്പോൾ ഈ രീതിയിൽ നടാനായിട്ട് നോക്കാം. നമുക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിനെ നോക്കുന്നത് എങ്ങനെയാണ്? ഒരു 6 മാസത്തോളം നമ്മൾ മുലപ്പാൽ കൊടുക്കും. അതിനുശേഷം നമ്മൾ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം കൊടുക്കണം. അതായത് കുറുക്ക് കാര്യങ്ങളെല്ലാം കൊടുക്കണം. അല്ലാണ്ട് നമുക്ക് അതിന് ബിരിയാണി ഒന്നും വെച്ച് കൊടുക്കത്തില്ലല്ലോ. അതേപോലെ തന്നെ നമ്മൾ പച്ചക്കറി തൈ ആയാലും തന്നെയും നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ആയാലും തന്നെയും തൈ നട്ടതിന് ശേഷം അതിനോടുള്ള പരിചരണങ്ങൾ ഒരു വർഷത്തോളം നമ്മൾ അതിന് കൊടുക്കുക തന്നെ വേണം. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു നല്ല ഉറപ്പുള്ള ഒരു സ്ഥലത്ത്, അതായത് മണ്ണിന് നല്ല ഉറപ്പുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ചെറിയൊരു കുഴി കുത്തിയിട്ട് അതിൽ നമ്മൾ ഒരു പ്ലാന്റ് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വളരാനുള്ള സാഹചര്യം നമുക്ക് അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ വേരോടിയാൽ മാത്രമേ അത് വളരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ രീതിയിലാണ് നടുന്നതെങ്കിൽ, അതായത് ഒരു ഹാർഡായിട്ടുള്ള സ്ഥലത്ത്, ഒരു മണ്ണ് കൽപ്പൊടിയൊക്കെ അടിച്ചിട്ടിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ നമ്മൾ ഒരു ചെറിയൊരു കുഴി കുത്തിയിട്ട് അതിൽ ഒരു പ്ലാന്റ് കൊണ്ട് നട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ പോന്നിട്ടുണ്ടെങ്കിൽ എത്ര വലിയ നഴ്സറിയിൽ നിന്ന് എത്ര വില കൊടുത്ത് മേടിച്ച തൈയാണെങ്കിലും വളർച്ച ഉണ്ടാവില്ല. കാരണം ആ സമയത്ത് ഇവിടെ വേരോടാനുള്ള സാഹചര്യം അവിടെ ഇല്ല. അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നടുക. അതായത് ചകിരിച്ചോറും ചാണാപ്പൊടിയൊക്കെ ചെല്ലുമ്പോൾ മണ്ണിന് കുറച്ചും കൂടി ഇളക്കം ഉണ്ടാകും. അപ്പോൾ വേരോടാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കിയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ വേരോടിയാൽ മാത്രമേ പ്ലാന്റ് ഗ്രോത്ത് കാണിക്കത്തുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ ചെറിയൊരു കുഴി കുത്തിയിട്ട്, ഹാർഡായിട്ടുള്ള സ്ഥലത്ത് ചെറിയൊരു കുഴി കുത്തിയിട്ട് അതിൽ ഒരു പ്ലാന്റ് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അവിടെ സംഭവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെടിച്ചട്ടിയിൽ, ഒരു പ്ലാസ്റ്റിക് ചട്ടിയിൽ നമ്മളൊരു പ്ലാന്റ് നടുന്നതിന് തുല്യമാണ്. മണ്ണിൻ്റെ അവസ്ഥ നോക്കിയിട്ട്, അതായത് ഹാർഡുള്ള മണ്ണാണെങ്കിൽ കുറച്ചും കൂടി വലിയ കുഴിയെടുക്കുക, ഇളക്കമുള്ള മണ്ണാണെങ്കിൽ അത്രയും വലിയ കുഴി വേണമെന്നില്ല. ഇനിയിപ്പോൾ തെങ്ങാണെങ്കിൽ കുറച്ചും കൂടി വലിയ രീതിയിൽ നമ്മൾ കുഴിയെടുത്തിട്ട് വേണം മാത്രം അടിവളങ്ങളൊക്കെ ചേർത്തിട്ട് മാത്രം നമ്മൾ തൈ നടാനായിട്ട് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ നടുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഗ്രോത്ത്, 1 വർഷം കൊണ്ട് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവും. അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര നല്ല രീതിയിൽ വേരോടുന്നോ അത്രയും നല്ല രീതിയിൽ നമ്മൾ പ്ലാന്റ് നല്ല രീതിയിൽ നന്നായിട്ട് വരും. അല്ലാണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ചകിരിച്ചോറൊന്നും, നല്ല തമിഴൻ്റെ ചകിരിച്ചോറൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ നടുകയാണെങ്കിൽ വേരിന് ക്ഷതം സംഭവിക്കും. അതായത് വേര് മുരടിച്ചിരിക്കും. ഈ പച്ചക്കറി കൃഷിയിൽ പലപ്പോഴും തെറ്റ് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ചകിരിച്ചോറ് മേടിച്ച് ഉപയോഗിക്കുന്നതാണ്. അതായത് നമ്മൾ ട്രീറ്റ് ചെയ്യാത്ത ചകിരിച്ചോറ് മേടിച്ച് ഉപയോഗിക്കുന്നതാണ്. ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷേ അത് പ്ലാന്റുകൾ വലിയതായതിൻ്റെ പേരിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാൽ ഈ പച്ചക്കറി തൈകളെ പെട്ടെന്ന് ഇത് ബാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഒരു 7 ചെടിയും കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് സിനിൽ വീട്ടിൽ തന്നെയൊക്കെ ചെയ്യണ എക്സ്പെരിമെൻറ്റ് സിനിലിൻ്റെ നിങ്ങളോടൊക്കെ ഒന്ന് അറിയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ സിനിൽ ഓടി വന്നതിനെക്കുറിച്ച് നിങ്ങളോട് എല്ലാവരോടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് ഇതേപോലെ ഗ്രീനേജ് ഗാർഡൻസ് എന്നാണ് എൻ്റെ ഫാമിൻ്റെ പേര്. പ്ലാന്റുകൾ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിലൊക്കെ നട്ട് തരാൻ പറ്റുന്ന നട്ട് തരും. അല്ലാത്തത് നിങ്ങൾക്ക് ആരെങ്കിലും ഗാർഡനേഴ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും, ഏത് രീതിയിൽ നടണം, എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതേപോലെയുള്ള പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കുക. അതേപോലെ വിഷമില്ലാത്ത പഴങ്ങൾ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ ആക്കിയെടുക്കുക. എല്ലാവർക്കും നല്ലൊരു സന്തോഷത്തിൻ്റെ ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.